അയക്കാനുള്ളൂ. ബാക്കി എല്ലാ ബാച്ചിലും അയച്ചു. നമ്പർ കിട്ടാത്ത കുറച്ച് പേരുടെ ഉണ്ട്. അപ്പൊ അത് നമ്പർ എടുക്കാനുള്ള സമയക്കുറവ് കൊണ്ടാണ്. അതെല്ലാം ഇരിപ്പുണ്ട് കയ്യിലുണ്ട്. ഒരു 6-7 പേരുടെ സർട്ടിഫിക്കറ്റ് വന്നിട്ടില്ല. അത് അടുത്ത ബാച്ചിന്റെ കൂടെ വരും. അപ്പൊ അതിന്റെ പേരും നോട്ട് ചെയ്ത് വെക്കാം. ഹരേ കൃഷ്ണ. അംബുജം നോട്ട് ചെയ്തോളൂ കേട്ടോ. മാതാജി PDF ആയിട്ട് അയക്കുന്നല്ലോ മാതാജി? PDF അല്ല പ്രഭുജി, നമ്മള് ഓരോരുത്തർക്ക് വാട്സപ്പിലേക്ക് അയക്കുവാണ്. അപ്പൊ നമുക്ക് അത് പ്രിന്റ് എടുക്കാൻ പറ്റും. PDF എന്ന് പറയുന്നത് ഏത് ബുക്കിന്റെയാണോ? ഫുൾ ബുക്ക് പഠിപ്പിക്കുന്നതിനെ പറ്റിയാണ്? സർട്ടിഫിക്കറ്റ്. ഇപ്പൊ നമ്മളത് പുറത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ചെയ്തവർക്ക് ഒരു 200 രൂപയൊക്കെ ചെലവായിട്ടുണ്ട്. നല്ല സർട്ടിഫിക്കറ്റ് ആയിട്ട് കിട്ടും. സ്റ്റുഡിയോയിലൊക്കെ കൊടുത്ത്. കൃഷ്ണ. അപ്പൊ നമ്മള് ക്ലാസ് തുടരാം. 7-ാം അധ്യായം. 7-ാം അധ്യായത്തില് നമ്മൾ 24 ശ്ലോകം വരെയാണ് കഴിഞ്ഞ ദിവസം നോക്കിയത്. 24-ാമത്തെ ശ്ലോകം. അവ്യക്തം വ്യക്തിമാപന്നം മന്യന്തേ മാമബുദ്ധയ പരംഭാവമജാനന്ദോ മമാവ്യയമനുത്തമം. പരമദിവ്യോത്തമ പുരുഷനായ ഞാൻ ഒരിക്കൽ അവ്യക്തിഗതനായിരുന്നുവെന്നും പിന്നീടാണ് വ്യക്തിയായതെന്നും എന്നെ മനസ്സിലാക്കാത്ത മന്ദബുദ്ധികൾ കരുതുന്നു. അക്ഷയവും അത്യുന്നതവുമായ എന്റെ ഉത്കൃഷ്ട സ്വഭാവത്തെ പറ്റി അല്പജ്ഞാനികൾക്ക് അറിഞ്ഞുകൂടാ. അപ്പോ ഭഗവാന്റെ ആ സ്റ്റാറ്റസ് അറിയാത്ത ആ മന്ദബുദ്ധികളുണ്ടല്ലോ. ഭഗവാൻ ഇപ്പോ ഇവിടെ മനുഷ്യ രൂപം പൂണ്ട് വന്നപ്പോഴേ മാത്രാണ് ഒരു വ്യക്തിയായത്. അതിനു മുമ്പ് അവ്യക്തിഗത ആയിരുന്നു എന്നൊക്കെ തെറ്റായിട്ട് ധരിച്ചു വെച്ചിരിക്കുക. അക്ഷയനാണ്, അത്യുന്നതനാണ്, അജനാണ്, അവ്യയനാണ് അല്ലേ? ഭഗവാന് ജന്മമില്ല അല്ലേ? ഭഗവാന് ജനിക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ ഒരു ഭക്തന് മനസ്സിലാവും. 25-ാമത്തെ ശ്ലോകം. നാഹം പ്രകാശ സർവസ്യ യോഗമായ സമാവൃത മൂഢോയം നാഭിജാനാതി ലോകോ മാമജമവ്യയം. ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും ഞാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല. യോഗമായ എന്ന എന്റെ അന്തരംഗ ശക്തി അവരിൽ നിന്ന് എന്നെ മറച്ചു വെക്കുന്നു. തന്മൂലം അജനും അവ്യയനുമാണ് ഞാനെന്ന് അവർ അറിയുന്നില്ല. വിശിഷ്ടമായ പരമകാരണം ഈ പ്രപഞ്ചത്തിൽ ഉണ്ടെങ്കില് എന്തുകൊണ്ടാണ് അത് കാണപ്പെടാത്തത്? അവര് മൂഢന്മാരാണ് അല്ലെ? അവർക്ക് ഭക്തന്മാർക്കാണ് ഭഗവാൻ ഈ ജ്ഞാനപ്രകാശം ഉള്ളിൽ വെളിവാക്കി കൊടുക്കുന്നത്. അല്ലാത്തവർക്ക് ജ്ഞാനം ഉണ്ടാവില്ല, ഭഗവാനെ കുറിച്ച് അറിയില്ല. ഭഗവാൻ യോഗമായയാൽ ആവൃതനായതുകൊണ്ട് സാധാരണ ജനങ്ങൾക്ക് അദ്ദേഹത്തെ അറിയാൻ കഴിയില്ല എന്നാണ്. പരമപുരുഷനായ ഭഗവാൻ അല്ലയോ പരമാത്മാവേ, യോഗേശ്വര, അങ്ങയുടെ വിഭൂതികളെയും ഇഹലോക ലീലകളെയും എണ്ണി തീർക്കാൻ ആർക്കാണ് സാധിക്കുക? അങ്ങയുടെ അന്തരംഗ ശക്തി വികസിച്ചുകൊണ്ടേയിരിക്കുകയാണ്. തന്മൂലം ആർക്കും അങ്ങയെ മനസ്സിലാക്കാനാവില്ല. പരിപൂർണമായിട്ട് മനസ്സിലാക്കാനാവുന്നത് ഒരു യഥാർത്ഥ കൃഷ്ണഭക്തന് മാത്രാണ്. പരമാത്മാവിനെ നമ്മൾ അറിയില്ല, എന്നാൽ പരമാത്മാവ് നമ്മളെല്ലാവരെയും അറിയും. ഒരാളെ പോലും അറിയാത്തതില്ല. വേദാഹം സമതീതാനി വർത്തമാനാനി ചാർജുന ഭവിഷ്യാണി ച ഭൂതാനി മാം തു വേദന കശ്ചന. ഹേ അർജുന, പരമപുരുഷനായ എനിക്ക് പണ്ടുണ്ടായതും ഇന്ന് സംഭവിക്കുന്നതും മേലിൽ വരാൻ പോകുന്നതുമായ എല്ലാം അറിയാം. എല്ലാ ജീവാത്മാവും എല്ലാവരും മ്യൂട്ട് ചെയ്യൂ പ്ലീസ്. നെറ്റിലില്ല കുട്ടാ, യു ആർ ഓഫ്ലൈൻ എന്ന് എഴുതി കാണിക്കുന്നു. ഇപ്പൊ റെഡി. ഹരേ കൃഷ്ണ. കുറച്ച് ഇടയ്ക്ക് ഇങ്ങനെ ഡിസ്റ്റർബൻസ് ഉണ്ടാവുക കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ ഭഗവാനെ എല്ലാവരെയും അറിയാം അല്ലേ? പക്ഷെ ഭഗവാനെയാണ് നമുക്ക് അറിയാത്തത്. ഒരാൾക്കും അറിഞ്ഞുകൂടാ ഭഗവാനെ. കൃഷ്ണന് മുമ്പ് കഴിഞ്ഞതും ഇന്ന് സംഭവിക്കുന്നതും വരാൻ പോകുന്നതും എന്തും അറിയാൻ സാധിക്കും. സാധാരണ ജനങ്ങൾക്ക് ഒന്നും അറിഞ്ഞുകൂടാ അല്ലെ? ഇപ്പൊ കുറച്ച് എന്തൊക്കെയോ ഇപ്പൊ നടക്കണ കാര്യങ്ങള് അറിയാം. അതും നടന്നു കഴിഞ്ഞിട്ടാ അറിയണേ.
അനേക കോടി വർഷങ്ങൾക്ക് മുമ്പ് വിവസ്വാൻ എന്ന സൂര്യദേവന് ഉപദേശം നൽകിയത് ഭഗവാൻ ഓർക്കുന്നുണ്ട് എന്ന് 4-ാം അധ്യായത്തിൽ നമ്മൾ കണ്ടു. ഇപ്പോ പരമാത്മരൂപേണ സർവഭൂതങ്ങളുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്ന ഭഗവാന് എല്ലാ ജീവാത്മാക്കളെയും നല്ലതുപോലെ അറിയാം. എന്നാ ഭഗവത് രൂപേണ അവിടുത്തെ സാന്നിധ്യം ഉണ്ടെങ്കിലും പരമാത്മരൂപേണ എല്ലാവരുടെയും ഹൃദയസ്ഥനാണ് എങ്കിലും ശ്രീകൃഷ്ണ ഭഗവാനെ സാക്ഷാത്കരിക്കാൻ അറിവ് കുറഞ്ഞവർക്ക് സാധ്യമല്ല, അല്ലേ? ശുദ്ധഭക്തനാവണം, എന്നാലേ അറിയുള്ളൂ. അപ്പോ നമ്മള് പറഞ്ഞു ഭഗവാനാണ് പരമ ദിവ്യോത്തമ പുരുഷൻ, അന്യദേവതകളെ ഭജിക്കേണ്ടതില്ല എന്നൊക്കെ. ദേവതകൾ നൽകുന്ന വിഭവങ്ങളൊന്നും ശാശ്വതമല്ല. ഭഗവാൻ ഇപ്പോ ഒരു എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ, ഭഗവാൻ ഒരു കമ്പനിയുടെ സിഇഒ ആണ് എന്ന് വിചാരിക്കുക. അപ്പൊ ആ സിഇഒയുടെ കീഴിൽ പല പല ഡിപ്പാർട്ട്മെന്റ്സ് ഉണ്ടാവും, അല്ലെ? ഫൈനാൻസ്, HR, ടെക്നിക്കല്, അങ്ങനെ പല പല ഡിപ്പാർട്ട്മെന്റ് ഉണ്ടാവും. ഹോം മിനിസ്റ്റർ ഇപ്പൊ നമ്മുടെ ആരാ ഈ ഭൗതികതയില്? ദുർഗാദേവിയാണ്. എഡ്യൂക്കേഷൻ മിനിസ്റ്റർ സരസ്വതി ദേവിയാണ്, അല്ലെ? ഫൈനാൻസ് നോക്കുന്നത് കുബേരനാണ്. എല്ലാ സുപ്രീം ലോർഡ് ഹെഡ് ആരാ? പ്രഭു ശ്രീകൃഷ്ണനാണ്, അല്ലെ? അപ്പോ അങ്ങനെയുള്ള ആ ഭഗവാന്റെ ആ സർവജ്ഞത്വം, ഭക്തിയോഗം പാലിക്കുന്നവർക്ക് ആ രഹസ്യതമമായിട്ടുള്ള അറിവ്, ആ തത്വം അത് മനസ്സിലാക്കാൻ സാധിക്കും. അല്ലാത്തവർക്ക് ഭഗവാനെ അറിയാൻ സാധിക്കില്ല. എന്തുകൊണ്ട് നമുക്ക് ഭഗവാനെ അറിയാൻ കഴിയുന്നില്ല എന്ന് വീണ്ടും 27-ാമത്തെ ശ്ലോകം പറയാണ്. ഇച്ഛാദ്വേഷ സമുദ്ധേന ദ്വന്ദ്വമോഹേന ഭാരത സർവഭൂതാനി സമ്മോഹം സർഗേ യാന്തി പരം തപ. ഹേ ശത്രുഞ്ജയനായ ഭാരത, എല്ലാ ജീവജാലങ്ങളും ജനനം മുതൽക്കേ രാഗദ്വേഷങ്ങളാകുന്ന ദ്വന്ദ്ങ്ങളാൽ വ്യാമോഹിതരാകുന്നു. അതുകൊണ്ടാണ്, അല്ലേ, ഭഗവാനെ അറിയാൻ സാധിക്കാത്തത്. എന്താ? ജനനം മുതൽക്ക് രാഗദ്വേഷങ്ങളാകുന്ന ദ്വന്ദ്ങ്ങളാല് വ്യാമോഹിതരാണ് അവര്, അല്ലെ? ദ്വന്ദ്ങ്ങളിൽ നിന്നൊക്കെ മുക്തരാവുമ്പോ, മായയ്ക്കൊക്കെ അതീതരാവുമ്പോ, അല്ലെ, ത്രിഗുണങ്ങൾക്കൊക്കെ അതീതരാവുമ്പോ, അങ്ങനെ വരുമ്പോഴാണ് ശുദ്ധഭക്തനാവണത്. അപ്പോഴാണ് ഭഗവാനെ കുറിച്ച് പരിപൂർണ ജ്ഞാനം സിദ്ധിക്കുന്നത്. പരിശുദ്ധ ജ്ഞാനമായിട്ടുള്ള ആ ഭഗവാന്റെ ദാസ്യമാണ് ജീവാത്മാവിന്റെ മൂലസ്വരൂപം എന്നറിയും. പരിപൂർണ ജ്ഞാനാത്മകനായ ഭഗവാനിൽ നിന്ന് വ്യാമോഹത്താല് വേർപെട്ടു പോവുകയാണെങ്കിലോ ഈ ജീവൻ മായാശക്തിക്ക് അധീനപ്പെടും. അപ്പോ ഭഗവാനെ അറിയാൻ കഴിയാതെ വരും എന്നാണ്. എന്താണ് ഈ ഭക്തി എന്ന് പറയുന്നത്? സാ തസ്മിൻ പരമപ്രേമരൂപ എന്നാണ് നാരദര് ഈ പരമാത്മാവിലും ഭഗവാനിലുള്ള ആ പരമമായ പ്രേമം, അത് തന്നെയാണ് ഭക്തി. നാരദ ഭക്തി സൂത്രത്തില് ശ്രീനാരദ മുനി പറഞ്ഞതാണ് അമൃത സ്വരൂപാച. അതായത് പരമപ്രേമം, ആ സ്നേഹം പ്രകടമാക്കുന്നത് അത് പ്രവൃത്തി കൊണ്ട് വേണം, അല്ലെ? ഭഗവാന്റെ ഹിതത്തിനായിക്കൊണ്ട് പ്രവർത്തിക്കുക, സേവനങ്ങൾ ചെയ്യുക. പൂജാദിഷു അനുരാഗ എന്നാണ്. എന്തൊക്കെ ചെയ്യണം നമ്മള്? വെറുതെ ഇങ്ങനെ പൂവെടുത്തിട്ട് പൂജിച്ചാ മതിയോ? അല്ല, ഭഗവാന് വേണ്ടി ഒരു തുളസി നടുക, അല്ലെ? എന്തിനാ തുളസി നടണത്? ഒരു മാല കെട്ടാൻ, അല്ലെ? അപ്പൊ ഇന്ന് ജന്മാഷ്ടമിയാണ്. അപ്പൊ ഒരു ഭഗവാൻ ഇഷ്ടമുള്ള ഒരു പാൽപായസം ഉണ്ടാക്കുക, എന്നിട്ട് ഭഗവാന് നിവേദിക്കുക. ഇതൊക്കെയും ഭക്തിയാണ്, അല്ലെ? ഭക്തി ഇങ്ങനെ കാണിക്കാൻ പറ്റില്ല, അത് ഉള്ളിൽ നിന്ന് നമുക്ക് ഉണ്ടാവണതാ. എല്ലാ കർമ്മവും ഭഗവാനായിട്ട് ചെയ്യാൻ തോന്നും. ഒരു നിമിഷം പോലും ഭഗവാനെ മറക്കാതിരിക്കാൻ പറ്റും. അതാണ് ഭക്തി എന്നുള്ളത്. പൂജാദിഷു അനുരാഗ പരാശര മുനി പറഞ്ഞതാണ്. ഓ, അതാണ് ഭക്തി. കർമ്മത്തിന് പിന്നിലുള്ള ആ നമ്മുടെ ചേതോ വികാരം ഉണ്ടല്ലോ, ആ മനോവൃത്തികള് ഭഗവാന് പ്രസന്നത ഉണ്ടാവണം എന്നുള്ള ആ ഭാവത്തോടെയുള്ള പ്രവൃത്തി, അത് ചെയ്യാൻ എപ്പോഴാ പറ്റുക? ഭക്തി ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. ഭഗവാനോട് ആസക്തി വേണം, അല്ലെ? ഭഗവാനെ സന്തോഷിപ്പിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടാവണം. അപ്പോഴാണ് നമുക്ക് ഭഗവാന്റെ ഹിതത്തിനായി പ്രവർത്തിക്കാൻ ഉത്സാഹം ഉണ്ടാവുക. അത് തന്നെയാണ് ഭക്തി, പരമപ്രേമ ഭക്തി. ശരീരം, വാക്ക് എല്ലാം കൊണ്ട്, അല്ലെ? ഭഗവത് ധ്യാനം, ഭഗവത് കഥകൾ കേൾക്കുക, പറയുക, എല്ലാം. സമൂഹത്തിൽ നിന്ന് നമ്മള് എങ്ങനെയാണ് മാറി നിൽക്കേണ്ടത് എന്നാണ്. ഈ വ്യാമോഹം കൊണ്ടാണ്, ഈ രാഗദ്വേഷങ്ങളാകുന്ന ദ്വന്ദ്ങ്ങളാലാണ് വ്യാമോഹത്താല് ഭഗവാനെ അറിയാൻ കഴിയുന്നത് എന്ന് പറഞ്ഞു. അപ്പോ സമൂഹത്തിൽ നിന്ന് എങ്ങനെ മാറി നിൽക്കാം
അതാണ് 28ാമത്തെ ശ്ലോകം പറയുന്നത്. യേഷാം ദ്വന്ദ്ഗതം പാപം ജനാനാം പുണ്യകർമ്മണാം തേ ദ്വന്ദ്മോഹ നിർമുക്ത ഭജന്തേ മാം ദൃഢവ്രത. പൂർവജന്മങ്ങളിലും ഈ ജന്മത്തിലും പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവർ അവരുടെ പാപഫലങ്ങൾ നിർമാർജനം ചെയ്ത് ദ്വന്ദ്വ്യാമോഹങ്ങളിൽ നിന്ന് വിമുക്തരാകുന്നു. അങ്ങനെ അവർ ദൃഢനിശ്ചയത്തോടെ എന്റെ സേവനത്തിൽ മുഴുകും. ഇപ്പോ പല പല ജന്മങ്ങളിലൂടെ കടന്നു വന്നിട്ടാണ് നമുക്കിപ്പോ ഈ നരശരീരം കിട്ടിയിരിക്കണത് അല്ലെ. 84 ലക്ഷം തരം യോനികളിലൂടെ ജനിച്ചു മരിച്ചിട്ടാണ് ഇപ്പൊ ഈ നിലയിൽ എത്തി നിൽക്കുന്നത് നമ്മൾ ഓരോരുത്തരും. അപ്പോ പൂർവജന്മങ്ങളിലും ഈ ജന്മത്തിലും ഒക്കെ പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവര് പാപങ്ങളെയൊക്കെ നിർമാർജനം ചെയ്യും അല്ലെ. നാമജപം പാപങ്ങളെയൊക്കെ ഇങ്ങനെ പഞ്ഞിയിൽ തീപ്പൊരി വീണാൽ എങ്ങനെ ഉണ്ടാവും? അത് ഭസ്മമായി പോവും നിമിഷ നേരം കൊണ്ട്. അതുപോലെയാണ് അല്ലെ നാമജപം കൊണ്ട് പാപഫലങ്ങളെല്ലാം നിർമാർജനം ചെയ്യാൻ സാധിക്കും. അങ്ങനെ ദ്വന്ദ്വ്യാമോഹങ്ങളിൽ നിന്നൊക്കെ അങ്ങനെയുള്ളവര് വിമുക്തരാവും. അങ്ങനെ അവര് ദൃഢനിശ്ചയത്തോടെ ഭഗവത് സേവനത്തിൽ മുഴുകും അല്ലെ. പൂർണ്ണ ഭക്തിയോടെ അവര് ഭഗവാനെ സേവിക്കാനുള്ള ഉത്സാഹം അവർക്ക് ഉണ്ടാവുകയാണ് ചെയ്യുക. പാപവിമുക്തരാവുകയാണ് ചെയ്യണത് അല്ലെ. അപ്പോ ചിത്തശുദ്ധി വന്നു. അപ്പൊ ഭഗവാൻ അവിടെ പ്രകാശിതമായി അല്ലെ. അപ്പൊ ഭഗവാന് വേണ്ടി ഹിതകരമായിട്ടുള്ള ആ ഭക്തി സേവനങ്ങളൊക്കെ ചെയ്യാൻ ഉത്സുകരായിരിക്കും. അതാണ് ഇവിടെ 28ാമത്തെ. അപ്പോ തച്ചിന്തനം, തത് കഥനം, തത് പ്രബോധനം. ആ ഭഗവാനെ കുറിച്ച് ചിന്തിക്കുക, ഭഗവാനെ കുറിച്ച് കഥനം ചെയ്യുക, ഭഗവാനെ കുറിച്ച് പ്രബോധനം ചെയ്യുക. ശാണ്ഡില്യ മുനി പറഞ്ഞതാണ് ആത്മരതി അവിരോധേന എന്ന്. ഭഗവത് ധ്യാനം, അത് സ്വസ്വരൂപ അനുസന്ധാനം, അത് തന്നെയാണ് ഭക്തി എന്നാണ്. അപ്പോ ഈ സ്വാർത്ഥതയും കാപട്യവും ഒക്കെ ഉള്ളവർക്ക് ഭഗവാനെ ലഭിക്കില്ല. അസൂയയുള്ളവർക്ക് ഒട്ടും ലഭിക്കില്ല അല്ലെ. അപ്പോ അതീന്ദ്രിയ അവസ്ഥയിലേക്ക് ഉയരാൻ അർഹതയുള്ളവരെ പറ്റിയാ പറയണത്. അവരെങ്ങനെ പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് പാപവിമുക്തരാവും. നിരുപാധികമായിട്ട് ഒരു ഉപാധിയും വെക്കാതെ നിഷ്പക്ഷമായിട്ട് ആണ് ഭഗവാനെ നമ്മള് സമീപിക്കേണ്ടത്. അപ്പൊ ഈ ലോകത്തില് ഭഗവാനെ പോലും നിന്ദിക്കുന്നവര് ഉണ്ടായിരിക്കും അല്ലെ. ആദരിക്കുന്നവരും നിന്ദിക്കുന്നവരും ഒക്കെ വേണം. ഭഗവാന്റെ സ്നേഹത്തിനെ തിരിച്ചറിഞ്ഞിട്ട് അനുഭവിക്കാൻ ആർക്കാ സാധിക്കുക? ഒരു ഭക്തനെ സാധിക്കുള്ളൂ അല്ലെ. അപ്പൊ ഒരു ഭക്തനാവുക അതാണ് നമ്മള് ചെയ്യേണ്ടത്. പ്രാപഞ്ചികതയിൽ നിന്ന് ശാശ്വത സുഖം ഒരിക്കലും കിട്ടില്ല എന്നുള്ളതാണ് 29ാമത്തെ ശ്ലോകം പറയുന്നത്. ജരാമരണമോക്ഷായ മാമാശ്രിത്യ യതന്തിയേ തേ ബ്രഹ്മ തദ്വിദു കൃഷ്ണ മധ്യാത്മം കർമ്മ ചാഖിലം. വാർദ്ധക്യത്തിൽ നിന്നും മൃത്യുവിൽ നിന്നും മോചനം നേടാൻ പ്രയത്നിക്കുന്ന ബുദ്ധിമാന്മാർ ഭക്തിഭരിതമായ സേവനത്താൽ എന്നെ ആശ്രയിക്കുന്നു. ആധ്യാത്മിക പ്രവർത്തനങ്ങളെ പറ്റി പൂർണ്ണജ്ഞാനമുള്ള അവർ വാസ്തവത്തിൽ ബ്രഹ്മം തന്നെ. ഇപ്പൊ ജനന മരണങ്ങളോ വാർദ്ധക്യോ രോഗോ ഈ ഭൗതിക ശരീരത്തെയാ ബാധിക്കുന്നത്. ആത്മീയമായിട്ടുള്ള ശരീരത്തിനെ ബാധിക്കുന്നില്ല, ആത്മാവിനെ ബാധിക്കുന്നില്ല. അപ്പോ അവരൊക്കെ ഭഗവത് ഭക്തരായിരിക്കും. അപ്പൊ നമ്മുടെ മനസ്സ് എന്ന് പറഞ്ഞാല് അത് ചിന്തകളുടെ ഒരു പ്രവാഹമാണ്. മനസ്സ് ഒരു കൂട്ടമാണ് അല്ലെ. അപ്പൊ അനുകൂല വഴിയിലൂടെ അതിനെ തിരിച്ചുവിടണം നമ്മള്. ആത്മീയ പുരോഗതിക്ക് കൃത്യമായിട്ട് മനസ്സിനെ ട്യൂൺ ചെയ്യാൻ നമുക്ക് സാധിക്കണം. ആദ്യം ധാമങ്ങളെയൊക്കെ ധ്യാനം ചെയ്യാം, ഭഗവത് ധാമങ്ങള്, ഭഗവാന്റെ കേളികള് ഒക്കെ നമ്മൾ പിന്നെ ഓർക്കുക, ബാലലീലകള് ഒക്കെ അല്ലെ. ആ ഭഗവാന്റെ രൂപം, ആ കാറുളി വർണ്ണൻ, പിന്നെ കാളിന്തി അല്ലെ, ശ്യാമസുന്ദര രൂപം നമുക്ക് ഓർക്കാം. കാളിന്തി, പശുക്കള്, പക്ഷികള്, മാനുകള്, പിന്നെ ആ ഭഗവാന്റെ ആ രൂപം ഉണ്ടല്ലോ, ശ്യാമ ഗോപരൂപം. ആ രൂപത്തിന് ഇങ്ങനെ ആ സുന്ദര രൂപത്തെ കേശാദിപാദം പാദാദികേശം ഇങ്ങനെ കാണാം. ഏകാഗ്രത കൊണ്ട് അകക്കണ്ണുകൊണ്ട് നമുക്ക് കാണാൻ സാധിക്കണം. ബുദ്ധിമാന്മാരെ ഭക്തിഭരിതമായ സേവനത്താലെ ഭഗവാനെ ആശ്രയിക്കുന്നു എന്ന് പറഞ്ഞു. ആധ്യാത്മിക പ്രവർത്തനങ്ങളെ പറ്റി പൂർണ്ണ ജ്ഞാനമുള്ള അവര് ബ്രഹ്മം തന്നെയാണ്
എന്നാണ്. അപ്പൊ ഭഗവാനെ അറിയാൻ ശ്രമിക്കുക, അതാണ് വേണ്ടത്. ഭൗതിക സുഖങ്ങൾക്കായി മറ്റ് ഇഷ്ടദേവതകളെ ഭജിക്കുക, അതല്ല ശരിയായ മാർഗം. ബ്രഹ്മത്തെ അറിയാത്തിടത്തോളം സംശയ ദൂരീകരണം ഉണ്ടാവില്ല, അല്ലേ? സംശയാത്മാ വിനശ്യതി എന്ന് പറഞ്ഞു. അപ്പൊ സംശയമുള്ളവർക്ക് മേൽഗതി ഉണ്ടാവില്ല. അപ്പോ സംശയങ്ങളോ ഒഴിയണമെങ്കിലോ ഭഗവാനെ പരിപൂർണമായിട്ട് അറിയണം, നമ്മള് മനസ്സിലാക്കണം. അപ്പൊ സമ്പൂർണ്ണ ബ്രഹ്മജ്ഞാനം എന്താണ് എന്ന് 30-ാമത്തെ ശ്ലോകം പറയാണ്. സാധിഭൂതാദിദൈവം മാം സാധിയജ്ഞം ജയേ വിദു പ്രയാണകാലേ ബിജമാം തേ വിദുർയുക്ത ചേതസ. എന്നെ അറിയുകയും എപ്പോഴും എന്നെക്കുറിച്ചുള്ള ബോധം പുലർത്തുകയും ചെയ്യുന്നവർ, ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവയജ്ഞങ്ങളുടെയും നിയന്താവായ ഭഗവാനാണ് ഞാൻ എന്നറിയുന്നവർ മരണസമയത്ത് പോലും എന്നെ സ്മരിക്കും. എന്താണ്, എപ്പോഴും ആദ്യം തുടക്കം മുതലേ, ആരംഭം മുതലേ ഭഗവാനെ സ്മരിച്ചു വന്നാലാണ് അവസാനവും സ്മരിക്കാൻ സാധിക്കുള്ളൂ, അല്ലേ? മരണവേളയിലും. അപ്പോ എപ്പോഴും ഭഗവാനെ കുറിച്ച് ബോധം പുലർത്തുക, ഭഗവാനെ കുറിച്ച് അറിവ് നേടുക. അങ്ങനെ ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവയജ്ഞങ്ങളുടെയും ഒക്കെ നിയന്താവ് ഭഗവാൻ പ്രഭു ശ്രീകൃഷ്ണനാണ് എന്നറിയുക. അങ്ങനെയുള്ളവര് അവസാന നിമിഷവും പോലും ഭഗവാനെ സ്മരിക്കാൻ പ്രാപ്തരായിരിക്കും. കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്നവര് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനത്തിന്റെ മാർഗത്തിൽ നിന്ന് ഒരിക്കലും വ്യതിചലിച്ചു പോവില്ല. ഒരാൾക്ക് എങ്ങനെ കൃഷ്ണ അവബോധവാനാകാം എന്നതാണ് ഈ അധ്യായത്തിന്റെ വിഷയം. കൃഷ്ണാവബോധം ഉദിക്കുന്നത് അതുള്ളവരുമായിട്ട് സഹകരിക്കുന്നത് കൊണ്ടാണ്, സത്സംഗം കൊണ്ടാണ്, അല്ലേ? ആധ്യാത്മികമായ ഈ സമ്പർക്കം നേരിട്ട് മനുഷ്യനെ ഭഗവാനോട് അടുപ്പിക്കുകയാണ്. ജീവാത്മാവിന്റെ മൂലസ്വരൂപം എന്താണ്? കൃഷ്ണനെ വിസ്മരിച്ച് ഭൗതിക കർമ്മങ്ങളിലെ കുടുങ്ങിപ്പോകാതെ ഇരിക്കണം എന്നൊക്കെ ആ ഒരു ഭക്തൻ അറിയാണ്. ഒരു ജീവാത്മാവിന് മനസ്സിലാവുകയാണ്, താൻ കൃഷ്ണനെ മറന്നുപോയത് കൊണ്ടാണ് ഭൗതിക പ്രകൃതിയുടെ ഈ കുടുക്കിലൊക്കെ പെടുന്നത്, അല്ലെ? ബദ്ധനാവുന്നത്. ഈ മനുഷ്യജന്മം കൃഷ്ണാവബോധം വീണ്ടെടുക്കാൻ ഉതകുന്ന ഒരവസരമാണ് നമുക്ക്, അല്ലെ? ഒരു ചാൻസ് ആണ്, ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആണ് അത്. അപ്പോ ഭഗവത് കാരുണ്യ ലബ്ധിക്ക് വേണ്ടിയിട്ട് ഈ ജന്മം പൂർണ്ണമായി ഉപയോഗപ്പെടുത്തണം എന്ന് ഒരു ജ്ഞാനിക്ക് മനസ്സിലാവും. ഏത് പ്രവൃത്തി ചെയ്യും മുമ്പ് സിമ്പിളാണ് ഭഗവാനെ സ്മരിക്കാൻ. കൃഷ്ണ എന്ന ചിന്തയോടെ ആ ഭഗവാന്റെ പാദത്തില് സമസ്ത കർമ്മങ്ങളും സമർപ്പിക്കുക, അല്ലേ? ഇന്നർ ട്രൂത്ത് അപ്പോഴ് പ്രകാശിതാവും. നമ്മുടെ ജീവിതം തന്നെ മാറുന്നത് കാണാം. ഭഗവാനൊപ്പം തന്നെ മഹാലക്ഷ്മി ഉണ്ടാവും എപ്പോഴും, അല്ലേ? അങ്ങനെയുള്ള സ്ഥലത്ത് ഐശ്വര്യം ഉണ്ടാവും, ശാന്തി, സമാധാനം, നീതി എല്ലാം ഉണ്ടാവും, അല്ലേ? അപ്പോ നമ്മുടെ നിത്യ ബന്ധു ആരാണ്? ഭഗവാനാണ്. ആ ഭഗവാനുമായിട്ട് അസോസിയേഷൻ ഉണ്ടാവണം, അല്ലേ? ശ്രീ ഹരിപ്രിയതാം എന്നാണ്. ഭഗവാന് ഹിതകരമായിട്ട് ഏത് പ്രവർത്തിക്കും മുമ്പ് നമ്മൾ കൃഷ്ണ എന്ന് പറഞ്ഞ ആ സമർപ്പണ ബുദ്ധിയോടെ പ്രവർത്തിക്കുക. ആ കർമ്മം കഴിയുമ്പോഴും കൃഷ്ണ എന്നൊന്ന് ഓർക്കുക, അല്ലേ? തദർപ്പിതമായിട്ട് ഭഗവാനെ അർപ്പിച്ചുകൊണ്ട് ചെയ്യാം നമ്മള്. ഇപ്പൊ മെറ്റീരിയൽ പ്രോസ്പെരിറ്റി അല്ല നമ്മളാക്കി മാറ്റുന്നത്. 10 കിട്ടുകിൽ 100 മതി എന്നും, അല്ലേ? സഹസ്രം വേണമെന്ന് തോന്നും. ആശയാകുന്ന പാശമതിയെന്ന് രക്ഷപ്പെടാൻ പറ്റില്ല, അല്ലേ? പൂന്താനം എഴുതി. ഒപ്പം മെറ്റീരിയൽ പ്രോസ്പെരിറ്റിക്കൊപ്പം നമ്മള് സ്പിരിച്വൽ പുരോഗതി നമുക്ക് ഉണ്ടാവണം, അല്ലേ? എത്ര യോഗേശ്വര കൃഷ്ണോ എത്ര പാർത്ഥോ ധനുർധര, രണ്ടും വേണം, അല്ലേ? യോഗേശ്വരനായ കൃഷ്ണനും വേണം, പാർത്ഥനും വേണം. സഞ്ജയൻ പറഞ്ഞതാ, രണ്ടുണ്ടായാലേ പുരോഗതി ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. ഇപ്പൊ ജീവിതം പൂർണ്ണമാവാൻ ധർമ്മ, അർത്ഥ, കാമ, മോക്ഷം എല്ലാ ആശ്രമങ്ങളും നിറവേറ്റണം. മോക്ഷം എന്ന് പറഞ്ഞാൽ ഫ്രീഡം ആണ്, അല്ലെ? ഫ്രീഡം ഫ്രം ഡിപ്പെൻഡൻസി ആണ്. ഇപ്പൊ നമ്മള് ഡിപ്പെൻഡന്റ് ഫോർ സോ മെനി തിങ്സ്, അല്ലെ? ഓഫ് ഹാപ്പിനെസ്, സന്തോഷത്തിന് നമ്മൾ പലരെയും പല വസ്തുക്കളെയും ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്, അല്ലേ? ഞാൻ ഒരാളെ ഡിപ്പെൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അയാളുടെ അടിമയാണ് പിന്നെ, അല്ലേ? പിന്നെ അയാളുടെ മൂഡ് അനുസരിച്ചിട്ടാ നമ്മളുടെ സന്തോഷം നിലനിൽക്കുക. അപ്പൊ എങ്ങനെ ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടുക?
നമ്മള് മറ്റുള്ളവരുടെ ഡിപ്പെൻഡന്റ് ആവരുത്. ഇപ്പൊ രാമകൃഷ്ണ പരമഹംസർ ഒരിക്കൽ ദക്ഷിണേശ്വരില് താമസം, ഒരു വയസ്സായ അമ്മ പ്രഭാഷണത്തിനൊക്കെ വരും. അങ്ങനെ കഥകളൊക്കെ, ഭഗവത് കഥകളൊക്കെ പറഞ്ഞു എല്ലാവരും സന്തോഷമായിട്ട് ഇരിക്കാണ്. ആ അമ്മ മാത്രം കരഞ്ഞുകൊണ്ട് വരികയാണ്. എന്തിനാ കരഞ്ഞത് എന്ന് ചോദിക്കുമ്പോ പറയാണ്, അങ്ങ് പറഞ്ഞ ആ ശാന്തി ഉണ്ടല്ലോ, അത് എനിക്ക് അനുഭവിക്കണം. എനിക്ക് അതിന് സാധിക്കില്ല. കാരണം എനിക്ക് സ്വസ്ഥമായിട്ട് ഇരിക്കാൻ സാധിക്കണില്ല. മകന്റെ കുഞ്ഞിനെ നോക്കണം, അതാ എന്റെ ജോലി. ഇപ്പൊ ജപം, ധ്യാനം ഒന്നും നടക്കില്ല എന്ന് പറയാണ്. അതുകൊണ്ട് ഇനിയും എനിക്ക് ജന്മം എടുക്കേണ്ടി വരും എന്ന്. അപ്പോ ലാസ്റ്റ് എക്സാമില് ഫെയിലായാല് പിന്നെ വീണ്ടും പരീക്ഷ എഴുതണം അല്ലേ? പരീക്ഷയ്ക്ക് തോറ്റ അതേ ക്ലാസ്സിൽ തന്നെ പിന്നെയും വരണം. അപ്പോ അതുപോലെ ഇനിയും ജന്മം എടുക്കണം. അപ്പൊ ഗുരു പറഞ്ഞു, കുഞ്ഞിനെ നോക്കണം. അപ്പൊ കുഞ്ഞിനെ ബാലഗോപാലനായിട്ട് കരുതാം. അപ്പൊ ഷിഫ്റ്റ് യുവർ അറ്റൻഷൻ ആൻഡ് പ്ലേ വിത്ത് ഹിം എന്ന് പറയാണ്. ചെറുതായിട്ടൊന്ന് ഷിഫ്റ്റ് ചെയ്യാം നമ്മുടെ അറ്റൻഷൻ ഒക്കെ. അപ്പൊ ഇത് കുട്ടി, മകന്റെ കുട്ടിയല്ല, ഇത് സാക്ഷാൽ ബാലഗോപാലൻ എന്ന് കരുതാം. അങ്ങനെ ഈ അമ്മ പോയി. കുറെ കഴിഞ്ഞിട്ട് ഈ അമ്മയെ ഗുരു കാണാണ് ഒരിടത്ത്. അപ്പോഴ് അവരുടെ പുരോഗതി, ആത്മീയ പുരോഗതി മനസ്സിലാക്കിയ ഗുരു പോയി അമ്മയെ നമസ്കരിച്ചു. അപ്പൊ ശിഷ്യര് ചോദിച്ചു, അങ്ങ് എന്തിനാ അവരെ നമസ്കരിക്കണത് എന്ന്. ഷീസ് എ റിയലൈസ്ഡ് മാസ്റ്റർ എന്നാണ് ഗുരു പറഞ്ഞത്. ഇപ്പോ ആ അമ്മ ഉണ്ടല്ലോ, ആ അമ്മ ഒരു തികഞ്ഞ ഒരു പരമഭക്തയാണ്, മാസ്റ്ററാണ്, സ്പിരിച്വൽ മാസ്റ്റർ ആവാൻ യോഗ്യയാണ് എന്ന്. അപ്പൊ ആന്തരികമായിട്ടുള്ള ആ പരിപൂർണ സ്വാതന്ത്ര്യം ഉണ്ടാവുകയാണ്. ഭഗവാനെ ആശ്രയിച്ചിട്ട് സന്തോഷം അനുഭവിക്കുകയാണ്. ആ കുഞ്ഞിനെ ബാലഗോപാലനായിട്ട് കുളിപ്പിക്കും അല്ലെ? ഭഗവാനെ കുളിപ്പിക്കണു, ഭഗവാനെ ഭക്ഷണം കഴിപ്പിക്കണു, ഭഗവാനെ അലങ്കരിക്കണു, അങ്ങനെ ഭഗവാന്റെ കൂടെ കളിക്കണു. അങ്ങനെ ആ അമ്മ റിയൽ സ്പിരിച്വൽ മാസ്റ്റർ ആവാനുള്ള യോഗ്യത നേടി. അതായത് പ്രേമഭക്തിയിലേക്ക് ഉയർന്നു എന്നാണ്. അപ്പോ ഭൗതികതയിൽ ഇരുന്നു കൊണ്ടും നമുക്ക് ആത്മീയ നേട്ടം കൈവരിക്കാൻ സാധിക്കും എന്നാണ്. അപ്പൊ ശരീരം ത്യജിച്ചു കഴിഞ്ഞാല് ജീവന്റെ ഗതി എന്താണ് എന്നാണ് 8ാമത്തെ അധ്യായത്തില് നമ്മൾ ഇനി നോക്കാനുള്ളത്. അപ്പൊ നമ്മൾക്ക് ഒരു കഥ പറയാം. കുറെ ദിവസമായി അല്ലെ, എക്സാം ഒക്കെ കഴിഞ്ഞ ഒരു സ്പിരിറ്റിന് നമുക്ക് ഒരു കഥയാവാം. എല്ലാവരും നല്ല മാർക്കൊക്കെ വാങ്ങിച്ചു അല്ലേ? ഈ ശ്രീമദ് ഭാഗവതത്തിലെ ഒരു ശ്രേഷ്ഠമായിട്ടുള്ള ഒരു കഥയാണ്, പൃഥു ചക്രവർത്തിയുടെ കഥയാണ് പറയാൻ പോകുന്നത്. ഹരേ കൃഷ്ണ. പൃഥു ചക്രവർത്തി ധർമ്മിഷ്ഠനാ. യാഗങ്ങളും യജ്ഞങ്ങളും ഒക്കെ ധാരാളം നടത്തും. 99 യാഗം കഴിഞ്ഞു. 100ാമത്തെ നടത്താൻ പുറപ്പെട്ടു. അപ്പോഴ് 100 യാഗം നടത്തിയാല് ഇന്ദ്രനാവും എന്നാ വെപ്പ്. അപ്പോ നമുക്കൊക്കെ ഇന്ദ്രനാവാം വേണമെങ്കില്, മോഹമില്ലാത്തത് കൊണ്ട് ചെയ്യണില്ല നമ്മള് അല്ലെ? പിന്നെ ഈ 100 യാഗമൊക്കെ ഒരാള് നടത്തണു എന്നറിഞ്ഞാല് ഇന്ദ്രന് ഇഷ്ടല്ല, തന്റെ പോസ്റ്റ് പോവില്ലേ? അപ്പൊ ഇന്ദ്രൻ വന്നിട്ട് ആ യാഗം മുടക്കും. അപ്പൊ മനുഷ്യ മനസ്സിന്റെ പ്രതീകം അതാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. നല്ല കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങുമ്പോള് മനസ്സ് പറയുമല്ലേ വേണ്ട എന്ന്. ഇപ്പൊ 18 ദിവസം ഭഗവത്ഗീത പഠിക്കണം എന്ന് പറയുമ്പോ ചിലര് പറയും പഠിക്കാം, പിന്നെ പറയും എന്തിനാ ഇപ്പോ ഇതൊന്നും വേണ്ട, പഠിച്ചില്ലെങ്കിൽ ആകാശം ഇടിഞ്ഞു വീഴോ, മനസ്സ് പറയും അല്ലെ? അപ്പൊ ഇന്ദ്രനെ ജയിച്ചു വന്നവരാണ് ഇന്നിപ്പോ ഇവിടെ ഇരുന്ന് നമ്മൾ പഠിക്കുന്നത് അല്ലെ? നല്ല കാര്യങ്ങൾക്കാണ് ഈ മുടക്കുണ്ടാവുക, മോശപ്പെട്ട കാര്യങ്ങൾക്കോ ഒരു മുടക്കും ഉണ്ടാവില്ല. അങ്ങനെ ഇന്ദ്രൻ ഈ ബ്രഹ്മാവിന്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, ഈ പൃഥു ചക്രവർത്തി ഉണ്ടല്ലോ, ഇങ്ങനെ 100 യാഗം നടത്തിയിട്ട് എന്റെ പോസ്റ്റ് കളയാൻ നോക്കണു. അപ്പൊ എന്നെ എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുത്തണേ എന്ന്. അപ്പോഴ് ഈ ബ്രഹ്മാവ് വിചാരിച്ചു, ഈ ഇദ്ദേഹത്തിനോട്, ഈ ഇന്ദ്രനോട് പറഞ്ഞിട്ട് കാര്യമില്ല, അപ്പൊ പൃഥുവിനോട് ചെന്ന് പറയാം. അപ്പൊ ചോദിച്ചു, അങ്ങ് എന്തിനാ ഈ യാഗം ചെയ്യണേ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഭഗവാൻ സന്തോഷിക്കാനാണ്, അല്ലാതെ വേറെ ഉദ്ദേശമൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, അതിന്
ബ്രഹ്മാവ് പറഞ്ഞു, അതിന് താങ്കൾ യാഗമൊന്നും ചെയ്യണ്ട, അങ്ങയുടെ പ്രവൃത്തി കൊണ്ട് തന്നെ ഭഗവാൻ സന്തോഷിച്ചിട്ടുണ്ട്. 99 യാഗം ചെയ്തില്ലേ, ഇനി നിർത്താം. പിന്നെയോ ഇന്ദ്രന് ഭയം കൂടുന്നുണ്ട്. അങ്ങേരോട് പറഞ്ഞിട്ട് കാര്യമില്ല, അപ്പൊ മതിയാക്കിക്കോളൂ, 99 യാഗമായില്ലേ, ഇനി നിർത്താം എന്ന് ഇന്ദ്രനോട് അങ്ങനെ പറഞ്ഞപ്പോഴ് ഒരു വിഷമവും ഇല്ലാതെ സമ്മതിച്ചു പൃഥു ചക്രവർത്തി. അപ്പൊ ഇന്ദ്രനോട് പറഞ്ഞു, എന്നിട്ട് ഓ അങ്ങേക്ക് അസൂയയുണ്ട് എന്ന് ഞാൻ അറിഞ്ഞില്ല, എല്ലാവരും സന്തോഷിക്കാൻ വേണ്ടിയാ ഞാൻ ഇതൊക്കെ ചെയ്തത്. അപ്പോ അങ്ങേക്ക് ഇതൊരു ബുദ്ധിമുട്ടാണെന്ന് നേരത്തെ അറിഞ്ഞിരുന്നെങ്കില് ഞാൻ മുമ്പേ നിർത്തിയേനെ എന്ന്. ഞാൻ യാഗം ചെയ്തത് ഇന്ദ്രനാവാനൊന്നും അല്ല, ഭഗവാൻ സന്തോഷിക്കണം, അത് മാത്രമേ ഉള്ളൂ. അപ്പോ ഇന്ദ്രൻ നാണിച്ച് തല താഴ്ത്തി. അപ്പോ ഭഗവാൻ ഇതറിഞ്ഞു പൃഥു ചക്രവർത്തിയില് വളരെ സന്തോഷിച്ചു. യാഗം ചെയ്തപ്പോഴും അത് മുടങ്ങിയപ്പോഴും ഒക്കെ പൃഥു ചക്രവർത്തിക്ക് സന്തോഷം തന്നെയായിരുന്നു. മുടങ്ങിയപ്പോ കരുതി 100 യാഗം ചെയ്തിരുന്നെങ്കില് അഹങ്കാരം ഉണ്ടായേനെ, ഇതിപ്പോ നന്നായി അല്ലേ, ഇപ്പൊ 99 അല്ലേ ചെയ്തിട്ടുള്ളൂ, അത് മതി എന്ന് പറഞ്ഞു. അങ്ങനെ പൃഥു ഏറ്റവും ധർമ്മിഷ്ഠനായിട്ട് വരികയാണ്. അങ്ങനെ ധർമാനുഷ്ഠാനം കൊണ്ട് മാത്രം ഈശ്വരനെ കിട്ടുമോ? ധർമ്മം ഈശ്വരാർപ്പണമായിട്ട് ചെയ്യണം അല്ലേ, അല്ലെങ്കിൽ അത് അഹങ്കാരമായിട്ട് മാറും. അപ്പൊ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് എനിക്ക് ഇങ്ങനെ ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ള കരുതലോടെ അങ്ങനെ ചെയ്യണം. ശാസ്ത്രം പഠിച്ച് ധർമ്മം അറിഞ്ഞ് ഭഗവത് അർപ്പണമായിട്ട് കർമ്മങ്ങൾ ചെയ്യുക, ഈശ്വരനെ അറിയുക എന്നുള്ളതാണ് മുഖ്യമായിട്ടുള്ള കാര്യം. അപ്പോ മനുഷ്യനായിട്ട് ജനിക്കുന്നത് തന്നെ വിരളമാണ്. എന്നാലോ മനുഷ്യനായാ പോരാ, അപ്പൊ ജനിച്ച മനുഷ്യത്വം വേണം അല്ലേ, പിന്നെ മുമുക്ഷുത്വം വേണം, ശരിയാവണം എന്നുള്ള വിചാരം വേണം അല്ലേ, നമുക്ക് സദ്ഗതി ശ്രേയസ് ഉണ്ടാവണം എന്നുള്ള വിചാരം വേണം, നമുക്ക് മഹാപുരുഷ സത്സംഗം വേണം അതിന് അല്ലേ, അങ്ങനെ തത്വാർത്ഥ ലഭ്യത ഉണ്ടാവും. അപ്പോ സാധു സംഗമത്തിലൂടെ ഇപ്പോ അങ്ങനെയൊക്കെ എല്ലാം നീതി ധർമ്മങ്ങൾ അനുസരിച്ച് രാജ്യം ഭരിച്ചു പൃഥു ചക്രവർത്തി. പിന്നീട് മകനെ രാജ്യഭാരം ഏൽപ്പിച്ച് സർവസംഗ പരിത്യാഗിയായി എന്നാണ് പൃഥു ചരിതം. പൃഥു ചക്രവർത്തിയുടെ ആ കഥ വായിക്കുന്നവർക്ക് തന്നെ പുണ്യാണ് എന്നാണ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ.